നാച്ചുറൽ ടിപ്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഫക്കെട്ട് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതുമൂലം മൂക്കടപ്പ് പോലെയുള്ള പ്രശ്നങ്ങളും ശരിയായി ശ്വസിക്കുവാനുള്ള ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടാകാം. കഫക്കെട്ട് നേരത്തെ തന്നെ മാറ്റിയില്ല എങ്കിൽ നെഞ്ചിൽ അണുബാധ ഉണ്ടാകുന്നതാണ്. അണുബാധ വന്നു കഴിഞ്ഞാൽ ആന്റിബയോട്ടിക്കുകളെ ആശ്രയിക്കുക തന്നെ വഴിയുള്ളൂ. കഫക്കെട്ട് മാറുവാൻ ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപായി നമുക്ക് ചെയ്യാവുന്ന വീട്ടുവൈദ്യം എന്താണെന്ന് നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ചെയ്യാവുന്ന 3 വീട്ടുവൈദ്യത്തെക്കുറിച്ച് ഇവിടെ പറയുന്നു. ഒന്നാമത്തെ വഴി, 1 ഗ്ലാസ് ചെറിയ ചൂടുള്ള വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളിയുടെ നീരും 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും 2 ടീസ്പൂൺ തേനും ചേർത്ത് യോജിപ്പിക്കുക. കഫക്കെട്ട് മാറുവാൻ ദിവസവും 3 തവണ വീതം ഇത് കുടിക്കുക. തേൻ ചേർക്കുമ്പോൾ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ മാത്രമായിരിക്കണം എന്നതിൽ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ വഴി, 1 കപ്പ് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ ചതച്ച ഇഞ്ചിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുക. ചെറുതായി തണുപ്പിക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് യോജിപ്പിക്കുക. ഇത് ദിവസവും 3 തവണ കുടിച്ചാൽ എത്ര വലിയ കഫക്കെട്ടും മാറിക്കിട്ടുന്നതാണ്. ഇനി മൂന്നാമത്തെ വഴി, 1 കപ്പ് ചൂടുവെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും 2 വെളുത്തുള്ളി അല്ലി ചതച്ചതും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 നുള്ള് ഉപ്പും ചേർത്ത് യോജിപ്പിക്കുക. ദിവസവും 2 തവണ വീതം ഇത് കുടിച്ചാൽ കഫക്കെട്ട് പൂർണ്ണമായും മാറുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. ആരോഗ്യകരമായ അറിവുകൾ നേടുവാൻ ഇന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഓൺ ആക്കിയിടുക. താങ്ക്സ് ഫോർ വാച്ചിങ്.